Good evening, dears. Let's discuss the main ideas under the capsule summary of the chapter, The Days of Honor and Humiliation, written by Nitya Chaitanya Yeti. So, Ormikya, The Days of Honor and Humiliation by Yeti, Nitya Chaitanya Yeti. So, എന്താണ് ആ വർക്കിൽ പറയുന്നത്? ഇത് അല്ലെ ഒരു യതി എന്ന് പറയുന്ന അല്ലെ ആ ഒരു ആത്മീയ നേതാവ് അല്ലെങ്കിൽ എന്ത് പറയാം ഒരു ഫിലോസഫർ അല്ലെങ്കിൽ ഒരു വിമർശകൻ അങ്ങനെയൊക്കെ പറയാം അല്ലെ യതി എന്ന് പറയുന്ന ആ ഒരു അല്ലെ പേഴ്സൺ ഫേമസ് പേഴ്സന്റെ ആത്മകഥയായ അല്ലെ യതി ചരിതം എന്നുള്ള വർക്കിൽ നിന്ന് എടുത്തിട്ടുള്ള ഒരു പാർട്ടാണ്. എന്താണ് ഇവിടെ പറയുന്നത്? ജീവിതത്തിൽ അല്ലെ നമ്മളെപ്പോഴും വിചാരിച്ച കാര്യത്തിൽ ഉറച്ചു നിന്നുകൊണ്ട് വർക്ക് ചെയ്യേണ്ടതിൻ്റെ ആവശ്യകത, നമ്മളല്ലേ എന്തൊക്കെ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാവാം, ബട്ട് ഇഫ് യു ആർ കോൺഫിഡൻറ്റ് അല്ലെ നമ്മൾ എടുത്ത തീരുമാനത്തിൽ നമ്മൾ കോൺഫിഡൻ്റ് ആണെങ്കിൽ അല്ലെ നമ്മൾ ഒന്നിനെയും പേടിക്കേണ്ട ആവശ്യമില്ല, അല്ലെ നമുക്ക് എന്ത് ചെയ്യാം ധൈര്യമായിട്ട് അല്ലെ വി ക്യാൻ ചൂസ് ടു ഗോ ഹാഡ് വിത്ത് ദാറ്റ്. ആ ഒരു ഐഡിയ ആണ്. സോ മെയിനായിട്ട് ഒരു നമ്മളെ അല്ലെ ഇന്ത്യൻ ഓട്ടോബയോഗ്രാഫി ഒരിക്കലും എന്താവില്ല വെറും ഒരു ഒരാളുടെ അല്ലെ മാത്രം ഒരു ചരിത്രമല്ല. ഓട്ടോബയോഗ്രാഫി എന്ന് പറയുന്നത് ഒരു കാലഘട്ടത്തിൻ്റെയും കൂടി എപ്പോഴും ഒരു കാലഘട്ടത്തിൻ്റെയും ചരിത്രമായിരിക്കും അത്. സോ ഇവിടെയും അങ്ങനെ തന്നെയാണ് അല്ലെ ഒരു എന്താണ് യതി എന്ന പേഴ്സൺ അല്ലെ അദ്ദേഹം എങ്ങനെ അദ്ദേഹത്തിൻ്റെ അല്ലെ പബ്ലിക് ലൈഫും പ്രൈവറ്റ് ലൈഫും എങ്ങനെ ബ്ലണ്ടഡ് ആയി കിടക്കുന്നു എന്നുള്ളതാണ്. സോ നമ്മളല്ലേ വളരെ ചെറുപ്പത്തിൽ തന്നെ എന്ത് ചെയ്യാം, നമ്മൾ ജീവിതത്തിൽ ഉറച്ച തീരുമാനങ്ങളിൽ നിന്നുകൊണ്ട് അല്ലെ മുന്നേറിയാൽ അല്ലെ എന്താണ് ജീവിതത്തിൽ നമ്മൾ വിചാരിക്കുന്ന അല്ലെ പലതും അല്ലെ എല്ലാം നേടാൻ കഴിയുമെന്നുള്ളതാണ്. നമുക്കല്ലേ ഒരുപാട് കാര്യങ്ങൾ സമൂഹത്തിന് വേണ്ടി ചെയ്യാൻ കഴിയുമെന്നുള്ളതാണ് അല്ലെ ഈ ഒരു വർക്കിലെ പറയുന്നത്. സോ യതി അല്ലെ എന്ത് ചെയ്യാണ് തൻ്റെ ആ ഒരു പഴയ സെക്കൻഡറി സ്കൂൾ ഡേയ്സ് ആ ഒരു കാലഘട്ടത്തിലേക്ക് അല്ലെ പോവുകയാണ്. അവിടെ എന്താണ് പണ്ട് അല്ലെ നമ്മൾ പറഞ്ഞു ഒരു എക്സാമിൽ തോറ്റാൽ അല്ലെ നമ്മൾ എന്ത് ചെയ്യണം കുറെ പേപ്പേഴ്സ് ആ ഒരു ഗ്രൂപ്പ് മുഴുവനും എഴുതിയെടുക്കണം, ഒരൊറ്റ പേപ്പർ എഴുതിയാൽ പോരാ. സോ ആ ഒരു സിസ്റ്റം മാറ്റാൻ വേണ്ടി അല്ലെ അദ്ദേഹവും അദ്ദേഹത്തിൻ്റെ ഫ്രണ്ട്സും എങ്ങനെ ഒരു സ്ട്രൈക്ക് അല്ലെ ഒരു എന്താ പറയുക ഒരു സമരമുറയുമായിട്ട് മുന്നോട്ട് വന്നു എന്നുള്ളതാണ്. ആ ഒരു കാര്യം മാറ്റാനും പിന്നെ വേറൊരു രണ്ടാമത്തെ ഒരു കാര്യം എന്ന് പറയുന്നത് അല്ലെ എന്താണ് തോൽക്കുന്ന കുട്ടികൾക്ക് അല്ലെ ഒരു വർഷം വേസ്റ്റ് ആവാണ്ട് സെപ്റ്റംബറിൽ ഒരു പരീക്ഷ നടത്തിയാൽ അല്ലെ അവരുടെ ഒരു വർഷം വേസ്റ്റ് ആവാതെ നോക്കാമെന്നുള്ളതാണ്. സോ ഈ രണ്ട് കാര്യങ്ങൾ മുന്നോട്ട് വെച്ചുകൊണ്ട് അവരല്ലേ യൂണിവേഴ്സിറ്റിയുമായിട്ട് അല്ലെ ആ യൂണിവേഴ്സിറ്റിയിലേക്ക് നടത്തിയ ആ ഒരു സമരമുറകൾ അതിനെപ്പറ്റിയാണ്. അതിലേക്ക് ഉണ്ടായ അല്ലെ സ്റ്റെപ്സിൽ ഓരോ സ്റ്റെപ്പിലും ഉണ്ടായ അപമാനം അവസാനമല്ല എങ്ങനെ അത് നേടിയെടുത്തു എന്നുള്ളതാണ് അദ്ദേഹം ഇവിടെ പറയുന്നത്. സോ ടൈപ്പ് ഓഫ് വർക്ക് എന്ന് പറയുന്നത് എന്താണ്? ഇറ്റ് ഈസ് ടേക്കൻ ഫ്രം യതീസ് ഓട്ടോബയോഗ്രാഫി യതി ചരിത നമ്മൾ പറഞ്ഞു. അങ്ങനെ എന്താണ് തീം എന്ന് പറയാൻ പറ്റുന്നത്? ദ നീഡ് ടു മൗൾഡ് വൺ സെൽഫ് through the circumstances we are placed in. So nammalle pala tharam sahacharyangalil agappedum alle ennalum endu cheya adinokke alle adil ninnokke anubhavangal ulkonde adinokke alle mari kadannu jeevithathil valarenda aavashyakatha adana yathi ivide namukku sherikkum parnu varunnathu. Ane endana message ennu parayunnathu? In order to mark one's presence the right way, one needed to stand with immense determination and willpower. Nothing can be achieved so easily. So alle nammal jeevithathil endanu alle vicharichathu nedanengil nammal endu cheyanam angeyattam alle uracha vishwasathode irikkanam aa oru guts alle kaanikkanam onnum endalla easy aayittu namukku alle onnum nediyedukkan pattilla alle palatharam humiliation alle aa oru ഹ്യൂമിലിയേഷൻ ഒക്കെ നേടിയിട്ട് മാത്രമേ നമുക്ക് അല്ലെ ആ ഒരു ഓണർ അല്ലെ ആ ഒരു ബഹുമതി എന്നുള്ള അവസ്ഥയിലോട്ട് ഉയരാൻ പറ്റുള്ളൂ. നറേറ്റർ എന്ന് പറയുന്ന ആരാണ്? ഈ നമ്മൾ പറഞ്ഞു ഓട്ടോബയോഗ്രാഫി ആണ് എന്ന് അല്ലെ. അപ്പോ യതി തന്നെയാണ് നറേറ്റർ. യതി ഹിംസെൽഫ് അപ്പിയേഴ്സ് ആസ് നറേറ്റർ. ഇനി ആ ഒരു നറേറ്റീവ് ടെക്നിക് എന്ന് പറയുന്നത് എന്താണ്? ഓട്ടോബയോഗ്രാഫി ആണ് അല്ലെ, പക്ഷെ അതുകൊണ്ട് തന്നെ എന്താണ് ഐ എന്നുള്ള രീതിയിലല്ലേ ആണ് പറയാ. ബട്ട് ഇവിടെ എന്തുണ്ട് നമ്മൾ പറഞ്ഞു അല്ലെ ഒരു ബ്ലെൻഡിങ് ഓഫ് പ്രൈവറ്റ് ആൻഡ് പബ്ലിക് ലൈഫ്
ഓഫ് യത്തി. സോ വെറും ഒരു യത്തിയുടെ ലൈഫ് മാത്രമല്ല ഇവിടെ കൺവേ ചെയ്യപ്പെടുന്നത്, അല്ല ഒരു കാലഘട്ടത്തിന്റെ ചരിത്രം കൂടി അല്ല അതിലൂടെ നമ്മളിലേക്ക് എത്തുന്നു എന്നുള്ളതാണ്. പിന്നെ ക്യാരക്ടേഴ്സ് ആരൊക്കെയാണ്? ഓഫ്കോഴ്സ് അല്ലെ, നിത്യ ചൈതന്യ യതി ഇസ് വൺ ക്യാരക്ടർ. പിന്നെ അദ്ദേഹത്തിന്റെ സുഹൃത്തുക്കളായ ഇസാക് തോമസ് ആൻഡ് സ്റ്റ്യുവർട്ട്, ഇസാക് തോമസ് സ്റ്റ്യുവർട്ട്. പിന്നെ രണ്ട് പ്രൊഫസേഴ്സിന്റെ പേര് ഇവിടെ പറയുന്നുണ്ട്, പ്രൊഫസർ കുറ്റിപ്പുഴ ആൻഡ് പ്രൊഫസർ അരുവമൂടൻ അയ്യങ്കാർ. അരുവമൂടൻ അയ്യങ്കാർ എന്നും പറയുന്ന ഒരു പ്രൊഫസറും പ്രൊഫസർ കുറ്റിപ്പുഴയും. സോ ആ നെയിംസ് ഓർമ്മിക്കാം, നിത്യ ചൈതന്യയത്തി, ഇസാക് തോമസ് സ്റ്റ്യുവർട്ട്, പ്രൊഫസർ കുറ്റിപ്പുഴ ആൻഡ് പ്രൊഫസർ അരുവമൂടൻ അയ്യങ്കാർ. അനി നമുക്ക് ആ ഒരു ക്യാപ്സ്യൂൾ സമ്മറി ഒന്ന് നോക്കാം. So Yati remembers the days of his college life. Once he and his friends decided to boycott the exams. അതായത് എന്താണ് അവർ തീരുമാനിച്ചത്? പ്രതിഷേധ പരിപാടിയായിട്ട് അവർ മുന്നോട്ട് വെച്ചത് എക്സാം ബഹിഷ്കരിക്കുക എന്നുള്ള പരിപാടിയാണ്. സോ കുറെ ആൾക്കാർ എല്ലാവരും എന്ത് ചെയ്തു, ആ ഒരു പ്രതിജ്ഞ എടുത്തു എങ്കിലും അല്ല അവസാന നിമിഷം പലരും കാലുവാരി എന്നതാണ്. ബട്ട് അദ്ദേഹം എന്ത് ചെയ്തു, തൻ്റെ പ്രതിജ്ഞയിൽ ഉറച്ചു നിന്നു. സോ അതാ പറയുന്നത് ജീവിതത്തിലല്ലേ വളരെ ചെറുപ്പത്തിൽ തന്നെ എന്ത് ചെയ്യണം, നമ്മളല്ലേ ഉറച്ച കാര്യങ്ങളിൽ അല്ലെ നമ്മൾ തീരുമാനിക്കുന്ന കാര്യത്തിൽ ഉറച്ചു നിൽക്കാൻ പഠിക്കണം. അത് നമ്മളല്ലേ ജീവിതത്തിൽ ഒരുപാട് ഡിറ്റർമിനേഷനോടെ അല്ലെ എന്താ പറയാ നിശ്ചയദാർഢ്യത്തോടെ മുമ്പോട്ട് പോകാൻ നമുക്ക് അല്ല പ്രചോദനം നൽകുമെന്നുള്ളതാണ്. ഒരുപാട് ആത്മവിശ്വാസം അല്ല അങ്ങനെയുള്ള തീരുമാനങ്ങൾ പകരുമെന്നുള്ളതാണ്. ഇറ്റ് വാസ് ഓക്കെ, വൺസ് ഹി ആൻഡ് ഹിസ് ഫ്രണ്ട്സ് ഡിസൈഡ് ടു ബോയ്കോട്ട് ദി എക്സാംസ്. സോ എന്തിനു വേണ്ടിയാണ്? ഇറ്റ് വാസ് ടു സെക്യൂർ ടു ഡിമാൻഡ്സ് ഫ്രം ദി യൂണിവേഴ്സിറ്റി അതോറിറ്റീസ്. ഒന്നാമത്തെ എന്താണ്? ടു ഇംപ്ലിമെന്റ് പാർട്ട് സിസ്റ്റം ഫോർ ഇന്റർമീഡിയറ്റ് എക്സാമിനേഷൻസ്. പിന്നെ രണ്ടാമത്തെ എന്താണ്? ടു സ്റ്റാർട്ട് സെപ്റ്റംബർ എക്സാമിനേഷൻ സിസ്റ്റം ഫോർ ദ സ്റ്റുഡൻസ് ഹു ഹാവ് ഫെയിൽഡ് ഇൻ ദി പ്രീവിയസ് എക്സാംസ്. സോ ഈ രണ്ട് കാര്യങ്ങൾ ഓർമ്മിക്കാം. ഒന്ന് എന്താണ് പാർട്ട് സിസ്റ്റം, അതായത് ഒരു പേപ്പറിൽ ഫെയിലായാൽ അല്ല അത് മാത്രമേ എഴുതണ്ടു എന്നുള്ള ഒരു രീതി കൊണ്ടുവരണം, അല്ലാണ്ട് എല്ലാ പേപ്പറും എഴുതേണ്ട അവസ്ഥ ഉണ്ടാവരുത്. രണ്ടാമത്തേത് സെപ്റ്റംബറിൽ ഒരു എക്സാം അല്ലെ തോറ്റ വിദ്യാർത്ഥികൾക്കായിട്ട് നടത്താൻ യൂണിവേഴ്സിറ്റി തയ്യാറാവണം എന്നുള്ള ആവശ്യമാണ്. ഹി ടുക്ക് ഓത്ത് ടു ബോയ്കോട്ട് ദി എക്സാംസ് അലോങ് വിത്ത് ഹിസ് ഫ്രണ്ട്സ് ഇസാക് തോമസ് ആൻഡ് സ്റ്റ്യുവർട്ട്. വർ ദ ഡേ ദേ ഡിസൈഡ് ടു പ്രൊട്ടസ്റ്റ് ഓൾ ദ സ്റ്റുഡൻസ് വെന്റ് ബാക്ക് ഫ്രം ദർ പ്രോമിസ്. ബട്ട് എല്ലാ കുട്ടികളും എന്ത് ചെയ്തു, പ്രോമിസ് അല്ലെ ഒക്കെ മറന്നു, പേപ്പർ കിട്ടിയ താമസം എല്ലാം എഴുതാൻ തുടങ്ങി. ബട്ട് ഹി ആൻഡ് ഹിസ് ഫ്രണ്ട് ഇസാക് തോമസ് സ്റ്റുഡ് ഫോം. ബട്ട് ഇസാക് തോമസും അല്ലെ നമ്മുടെ ഈ നിത്യ ചൈതന്യ യതിയും എന്ത് ചെയ്തു, തീരുമാനത്തിൽ ഉറച്ചു നിന്നു. ദ അതർ സ്റ്റുഡൻസ് വെൻ ദേ ഗോട്ട് ദ ക്വസ്റ്റ്യൻ പേപ്പേഴ്സ് സ്റ്റാർട്ടഡ് ടു ആൻസർ ദ ക്വസ്റ്റ്യൻസ്. സൂൺ ദിസ് മെത്തേഡ് ഓഫ് പ്രൊട്ടസ്റ്റ് സ്പ്രെഡ് ടു ദി നിയർ ബൈ കോളേജസ് ആൻഡ് ട്രാവൻകോർ. സോ അങ്ങനെ ട്രാവൻകോർ ഉള്ള അല്ലെ ആ ഒരു ടൈം ഏതാണെന്ന് ഓർമ്മിക്കുക, ആ ഒരു സ്വാതന്ത്ര്യം കിട്ടിയ സമയത്തുള്ള കാര്യമാണ് പറയുന്നത്, അത് ഓർമ്മിക്കണം. സോ 1947 മുമ്പുള്ള ടൈമാണ്. സോ ആ ഒരു ടൈമിൽ അല്ലെ ട്രാവൻകോർ എന്ന് പറയുന്ന അല്ലെ ആ ഒരു തിരുവനന്തപുരം ആ ഒരു അല്ല ഏരിയ വരുന്ന ഏരിയയാണ്. സോ അങ്ങനെ എന്ത് ചെയ്തു, ഒരു സമരമുറ അല്ലെ എക്സാം ബഹിഷ്കരിക്കുക എന്നുള്ളത് മറ്റു പല കോളേജുകളും അല്ലെ കുട്ടികളും അതേ കാര്യം ചെയ്തു. അങ്ങനെ അല്ല ഫൈനലി എന്ത് ചെയ്യേണ്ടി വന്നു, യൂണിവേഴ്സിറ്റിക്ക് അല്ലെ ഫൈനലി ദി അതോറിറ്റീസ് ഹാഡ് ടു റലൻഡ് ടു ദർ ഡിമാൻഡ്സ്. യൂണിവേഴ്സിറ്റിയിലെ ആൾക്കാർ അല്ലെ അവരുടെ ഡിമാൻഡിന് എഗ്രി ചെയ്യേണ്ടി വന്നു. സോ ദേ വൺ വാട്ട് ദേ ഫോട്ട് ഫോർ. അവസാനമല്ല അവർ എന്തിനു വേണ്ടിയാണോ അല്ലെ പോരാടിയത് അത് അവർ നേടിയെടുക്കുക തന്നെ ചെയ്തു. സോ ദ അല്ല അതുകൊണ്ടാണ് പറയുന്നത് എന്ത്, ദ നീഡ് അല്ലെ ടു സ്റ്റാൻഡ് ഇൻ വൺസ് ഓൺ സ്ലോഗൻസ് അല്ലെ അവനവന്റെ എന്ത് ചെയ്യാം
ആ ഒരു മുദ്രാവാക്യത്തിൽ അല്ലെ ഉറച്ചു നിൽക്കാനുള്ള ഒരു ഗട്സ് ഉണ്ടാവണം എന്നാണ് യതി ഈ ഒരു വർക്കിലൂടെ പറയുന്നത്. സോ ദാറ്റ്സ് ഓൾ ദി ചാപ്റ്റർ ദ ഡേയ്സ് ഓഫ് ഓണർ ആൻഡ് ഹ്യൂമിലേഷൻ റിട്ടൺ ബൈ നിത്യ ചൈതന്യ യതി. വി വിൽ മീറ്റ് അഗെയിൻ ഇൻ ദ നെക്സ്റ്റ് ക്ലാസ് വിത്ത് ദി ക്യാപ്സ്യൂൾ സമ്മറി ഓഫ് ദി നെക്സ്റ്റ് ചാപ്റ്റർ.